ദേ നമ്മുടെ വീട്ടിലൊരു ചെറിയൊരു കിളിക്കൂട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ അകം അധികം വലുതൊന്നുമല്ല, ചെറിയൊരു കിളിക്കൂടാണ്. ഫുൾ മെഷ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ചെറിയ വീതി കുറഞ്ഞ മെഷ് വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. അതിൻ്റെ മുകളിൽ നമ്മൾ മെഷ് അടിച്ചിട്ടുണ്ട്. ചെറിയ സ്ക്വയേഴ്സ് ആയിട്ടുള്ള മെഷ്. ഇത് നമ്മുടെ വാതിൽ തുറന്ന് ജസ്റ്റ് ഞാൻ ചെറിയ കമ്പും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ, കിളികൾക്ക് ഇരിക്കാനായിട്ട് വേണ്ടിയിട്ടുള്ള രീതിയിൽ. പിന്നെ ആ ഗ്രീൻ കളർ നെറ്റ് അവർക്ക് കൂട് കൂട്ടാനായിട്ടുള്ള രീതിയിലാണ് വെച്ച് കൊടുത്തേക്കുന്നത്. അതിൻ്റെ കാല് നമ്മൾ സപ്പോർട്ടിന് വേണ്ടി ഇങ്ങനെയായിട്ട് വെച്ചേക്കുന്നത്. പിന്നെ നേരെ ഒരു പൈപ്പ് കയറ്റിയിട്ട് അവിടെ 2 പൈപ്പ് വെൽഡ് ചെയ്ത് വെച്ചേക്കാണ് സപ്പോർട്ടിന് വേണ്ടിയിട്ട്. ഇതിൻ്റെ എക്സ്പെൻസ് എന്ന് പറഞ്ഞാൽ ഈ പൈപ്പും കാര്യങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നത് വെച്ചിട്ട് തന്നെയാണ് ചെയ്തേക്കുന്നത്. പിന്നെ മെഷ് മാത്രമേ നമുക്ക് മേടിക്കണമെന്നുള്ളൂ. ഷീറ്റും ഇവിടെ മുകളിൽ ഷീറ്റ് ഇട്ടതിൻ്റെ ബാക്കി പീസ് ഉണ്ടായിരുന്നു. അപ്പം അധികം എക്സ്പെൻസ് ഒന്നും ആയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഒരു ചെറിയൊരു കുടം നമ്മൾ കിളികൾ മുട്ടയിടാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ സൈഡിലായിട്ട് ചെറിയ പീസ് കയറിട്ടിട്ട് കെട്ടി വെച്ചേക്കായിരുന്നു. ഇനി നമുക്ക് കൂട്ടിലേക്ക് ഇടാനായിട്ടുള്ള കിളികളെ മേടിക്കാൻ പോകാം. അപ്പോൾ നമ്മളിത് പെറ്റ് ഷോപ്പിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ ലവ് ബേർഡ്സിനായിട്ട് മേടിക്കുന്നുണ്ട്. ഇവിടെ കുറേ ലവ് ബേർഡ്സ് ഇരിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ നമ്മുടെ ഒരു സുന്ദര കുട്ട തന്നെ ഇരിക്കുന്നുണ്ട്. പുള്ളി നോക്കുകയാണ് എന്താ സംഭവം എന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് നമ്മൾ ഈ കാണുന്ന ലവ് ബേർഡ്സിനായിട്ട് മേടിക്കാൻ പോകുന്നത്. ഒരു 2-3 പേര് മേടിക്കാം. നമ്മുടെ കിളിക്കൂട് അധികം വലുതല്ലാത്തത് കൊണ്ട് വേറെ കൺജസ്റ്റഡ് ആയി പോകണ്ടല്ലോ. അതുകൊണ്ട് 2-3 പേരിനെ മേടിക്കാം നമുക്ക്. അത് പോരെ, നമുക്ക് സെലക്ട് ചെയ്ത് മേടിക്കാം. എനിക്ക് ആ പച്ചേനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമുക്ക് നോക്കി മേടിക്കാം എന്തായാലും. മഞ്ഞ മറിച്ചിടോ, പിന്നെ ബ്ലൂ എടുത്തേക്ക് ഒരു പേര്. ചേട്ടൻ്റെ പിടിക്കാണ്ടിട്ട് അവിടെ ഇരുന്നു. അപ്പം ഇതിനെ പുറത്തേക്ക് ഇടുമ്പോഴേക്കും വെറുതെ അത് തുറന്നിട്ടാൽ മതിയാ? ഇതെങ്ങനെ മനസ്സിലാവണേ മെയിലാണോ ഫീമെയിലോ? ആ ഗ്രീൻ കളറുള്ളത് മെയിലാണ്. ഓക്കെ. ആ വൈറ്റിന്റെ മൂക്ക് കണ്ട ഒരു ഗ്രീനിഷ് കളർ മെയില്. പിന്നെ ഇതാ 1, 2, 3 പച്ചയാണ്, അത് ഫീമെയിലാണ്. വൈറ്റ് കളർ ഉണ്ട് 2 നോസിന്റെ ഭാഗം. ഈ 1, 2, 3 കണ്ടു. ഓക്കെ. പിന്നെ ഫുഡ് തന്നെയാണോ? എങ്ങനെയാണ് ചുറ്റിക്ക്? എത്രയാണ്? 50 രൂപ. പിന്നെ നമ്മൾ ഭക്ഷണം ഇട്ട് കൊടുക്കാനും വെള്ളം വെക്കാനായിട്ടൊക്കെ ഉള്ള സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്.
ഇത് നമുക്ക് റാബിറ്റിനാട്ടോ, നമ്മൾ വീട്ടിൽ 2 റാബിറ്റ് ഉണ്ട്. അത് അവർക്ക് വേണ്ടിയിട്ടാണ് വെള്ളം കുടിക്കാനായിട്ടോ ഇത് മേടിച്ചേക്കുന്നത്. കിളി അതിൽ വെള്ളം കുടിക്കാറായിട്ടില്ല എന്നാണ് ചേട്ടൻ പറഞ്ഞത്. പിന്നെ ഇവിടെ നമ്മുടെ ഹാംസ്റ്ററാണെന്ന് തോന്നുന്നു, ഹാംസ്റ്ററുടെ കിടക്കുക. നമ്മളിത് ഇവിടെ താഴത്ത് ഫൈറ്ററിൻ്റെ ഫീമെയിൽസ് കിടക്കണത്. ഒരു ഫീമെയിൽ നമുക്ക് മേടിക്കാം. നമ്മുടെ കയ്യിൽ ഒരു മെയിൽ ഫൈറ്റർ ഉണ്ട്, കൊണ്ടിട്ട് നോക്കാം ബ്രീഡാവുമെന്ന്. ചേട്ടൻ നമ്മളെ ഫൈറ്ററിനെ പിടിക്കണം. നമ്മൾ റെഡ് കളർ കേട്ടോ എടുത്തേക്കുന്നത്. നല്ല ആക്റ്റീവായിട്ടുള്ള ഫിഷാണ്. അവൻ പിടി കൊടുക്കണില്ല. പോയി പിന്നെയും പോയി. പിടിച്ചു. നമുക്കിതിൻ്റെ പാക്കൊക്കെ ചെയ്ത് ബില്ലൊക്കെ ചെയ്ത് നമുക്ക് വീട്ടിലോട്ട് പോവാം. ഇനി കിളികളെ ഇടുന്ന വീഡിയോ എടുക്കാൻ നമുക്ക് പറ്റിയില്ല കേട്ടോ. കിളികളെ ഇടണം വീഡിയോ എടുക്കണത് ഞാൻ തന്നെ ആയതുകൊണ്ട് എനിക്ക് രണ്ടും കൂടി പറ്റിയില്ല. അതുകൊണ്ട് കിളികളെയൊക്കെ നമ്മളിട്ടു. പിന്നെ കുറച്ച് ചകിരിയും കാര്യങ്ങളൊക്കെ അവർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഇനി കൂട് കൂട്ടാൻ വേണ്ടിയൊക്കെ. അതിനകത്ത് അവർ കൂട് കൂട്ടിയതല്ല, ഞാൻ തന്നെ ഇട്ട് കൊടുത്ത കേട്ടോ ചകിരിയൊക്കെ. കുഴപ്പമൊന്നുമില്ല, എല്ലാവരും ഇവിടെ ആക്റ്റീവായിട്ട് ഇരിക്കുന്നുണ്ട്, വലിയ പ്രശ്നമൊന്നുമില്ല. ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ മൈൻഡപ്പ് ചെയ്യുകയാണ്. നമുക്ക് അടുത്ത് ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് അറിയിക്കുക. ഓക്കെ, താങ്ക് യു.